കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിലെ പെഷവാർ സ്കൂളിലെ 132 കുട്ടികളെ വെടിവെച്ചു കൊന്നു. എന്താണ് കുട്ടികളുടെ മേലുള്ള ആരോപണം? കാരണങ്ങൾ പറയാൻ പലത് കാണും. പണ്ട് ചെന്നായ ആടിനെ കൊന്ന കാരണം തന്നെ. വെള്ളച്ചാട്ടത്തിന് മുകളിലായിരുന്നു ചെന്നായ, ആട് താഴെയും. നീ എന്തിന് എൻ്റെ വെള്ളം കലക്കുന്നു എന്ന ചോദ്യവുമായി ചെന്നായ ആടിനെ സമീപിക്കുകയാണ്. ഞാൻ താഴെയാണ് നിൽക്കുന്നത്, ചേട്ടൻ മുകളിലാണല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് വെള്ളം കലക്കാനാകും എന്നായിരുന്നു ആടിൻ്റെ മറുപടി. നീ അല്ലെങ്കിൽ നിന്റെ അപ്പനായിരിക്കും വെള്ളം കലക്കിയത് എന്ന് പറഞ്ഞ് ചെന്നായ ആടിനെ അടിച്ചു കൊല്ലുകയാണ്. തിന്മയായ ഒരു കാര്യം അതിൻ്റെ ഏറ്റവും ഉയർന്ന രൂപത്തിൽ ചെയ്തിട്ട് ദൈവത്തെയും മതത്തെയും കൂട്ടുപിടിക്കാൻ ഇവർക്ക് ലജ്ജയില്ലേ? പെഷവാറിലെ കുട്ടികളുടെ കരച്ചിൽ ഇങ്ങിവിടെ മുഴങ്ങുന്നുണ്ട്. നമ്മുടെ ഒരു വലിയ ബസ്സിൽ 45-50 പേരാണ് സാധാരണ കയറുന്നത്. അപ്പോൾ അത്തരം 3 ബസ്സുകളിൽ നിറച്ചു കയറാനുള്ള മുഴുവൻ കുട്ടികളും, ദൈവമേ ദൈവമേ എന്ന് വിളിക്കാൻ തന്നെ ഭയമാകുന്നു. കാരണം അവൻ്റെ പേരിലാണല്ലോ ഇത്തരം ക്രൂരകൃത്യങ്ങൾ അരങ്ങ് തകർക്കുന്നത്. ഒരു വാളിനെ അതിൻ്റെ ഏറ്റവും മൂർച്ചയിലേക്ക് മിനുക്കുകയാണെങ്കിൽ അതിൻ്റെ വായ്ത്തല അധിക കാലത്തേക്ക് നിലനിൽക്കില്ല. പെഷവാറിലെ കുട്ടികളെ കൊന്നൊടുക്കിയതിന് ശേഷം ഘാതകർ അവരുടെ നേതാവുമായി ബന്ധപ്പെട്ട് ചോദിച്ചത്രേ, ഇനിയും സ്വർഗരാജ്യം കിട്ടാൻ ഞങ്ങളെന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇത്തരക്കാരാണ് സ്വർഗത്തിലെത്തുന്നത് എങ്കിൽ സ്വർഗമെന്ന ലക്ഷ്യമുള്ളവർ അതുപേക്ഷിക്കണം. അവിടെയും ഇത്തരക്കാർ ഉണ്ടെങ്കിൽ പിന്നെന്തിനാണ് അവിടേക്ക് പോകുന്നത്? ഈ പശ്ചാത്തലത്തിലാണ് 2007 ദ ലാർക്ക് ഫാം എന്ന സിനിമ വീണ്ടും കണ്ടത്. ചങ്ക് തകർക്കും ആ ഫിലിം. അർമേനിയൻ കൂട്ടക്കുരുതിയാണ് അതിൻ്റെ ഇതിവൃത്തം. തുർക്കിയിലെ മുസ്ലിം ഓട്ടോമൻ സാമ്രാജ്യം അർമേനിയൻ ജനതയെ ഇല്ലായ്മ ചെയ്യുകയാണ്. സിനിമയിലെ 3 ഭാഗങ്ങൾ പറയാം. 1, അവാക്കിയൻ കുടുംബത്തിലെ എല്ലാ പുരുഷന്മാരെയും ആൺകുട്ടികളെയും കൊന്നൊടുക്കി അവരുടെ വീടിന് മുൻപിൽ നിരത്തിയിട്ടിരിക്കുകയാണ്. ഭീകരമായ ദൃശ്യം. അപ്പോഴാണ് ആ മേഖലയിലെ പോലീസ് തലവൻ അവിടെ എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് കൊല്ലപ്പെട്ട കുടുംബത്തലവൻ. അയാളുടെ അനുമതി ഇല്ലാതെയാണ് പ്രത്യേക സൈന്യം ഈ കൃത്യം ചെയ്തത്. കൂടിക്കിടക്കുന്ന മൃതദേഹങ്ങൾക്കിടയിലൂടെ നടന്ന് അയാൾ സുഹൃത്തിൻ്റെ അടുത്തെത്തി. നോക്കിയപ്പോൾ അയാൾ മരിച്ചിട്ടില്ല, മരിക്കാറായി കിടക്കുകയാണ്. പെട്ടെന്ന് പോലീസ് മേധാവി തോക്കെടുത്ത് തൻ്റെ സുഹൃത്തിൻ്റെ നെറുകയിലേക്ക് ചേർത്ത് കാഞ്ചി വലിക്കുന്നു. അത് ചെയ്യുമ്പോൾ അയാളുടെ കണ്ണ് നിറയുന്നുണ്ട്. വേദനയിൽ നിന്നും അപമാനത്തിൽ നിന്നും സ്നേഹിതനെ രക്ഷപ്പെടുത്താനാണ് അയാളത് ചെയ്യുന്നത്. എങ്കിലും സങ്കടകരമായ കാഴ്ചയാണത്. 2, സിറിയൻ മരുഭൂമിയിലൂടെ സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുപോവുകയാണ്. സ്ത്രീകളിൽ ഒരാൾ ഒരാൺകുഞ്ഞിനെ പ്രസവിക്കുന്നു. കുട്ടിയെ കൊല്ലാൻ തുടങ്ങുകയാണ് പട്ടാളക്കാരൻ. നമ്മൾ അയൽക്കാരായിരുന്നു എന്നും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നും ആ അമ്മ പട്ടാളക്കാരനോട് കെഞ്ചി പറയുമ്പോൾ, എങ്കിൽ നീ തന്നെ അതിനെ കൊല്ല് എന്ന് അയാൾ ഉത്തരവിടുകയാണ്. പിന്നീട് അമ്മ സ്വന്തം കുഞ്ഞിനെ വധിക്കുന്ന ദൃശ്യമാണ്. ഭയാനകമായ ഒരു ദൃശ്യം. 3, നായികയായ നുനിക് കൂടെയുള്ള പട്ടാളക്കാരിൽ ഒരുവനുമായി പ്രണയത്തിലാകുന്നു. ഒടുവിൽ നുനിക്കിനെയും കുടുംബത്തെയും അവരുടെ മുൻ പരിചാരകനായ നാസിം കൈക്കൂലി കൊടുത്ത് മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. രക്ഷപ്പെടുന്ന രാത്രിയിൽ നുനിക്കിനെ പട്ടാളക്കാർ കണ്ടുപിടിക്കുകയാണ്. ശിക്ഷ, നഗ്നയാക്കി പൊതുസ്ഥലത്ത് വെച്ച് കഴുത്ത് വെട്ടുക. അത് നടത്തേണ്ടി വരുന്നത് നുനിക്കിനെ സ്നേഹിക്കുന്ന പട്ടാളക്കാരനും. ഒടുവിൽ അവൻ്റെ വാൾ അവളുടെ കഴുത്ത് ഭേദിക്കുന്നു. നിസ്സഹായതയും ക്രൂരതയും നമ്മൾ ഒരുമിച്ചു കാണുന്നു. 15 ലക്ഷം മനുഷ്യരെയാണ് അന്ന് തുർക്കി കൊന്നൊടുക്കിയത്. ക്രൂരമായ വേട്ടയാടലുകളാൽ ചിതറിക്കപ്പെട്ടവരാണ് അർമേനിയൻ ജനത. ഇന്നും യൂറോപ്പിലെ തെരുവുകളിൽ അവരിൽ ചിലർ കഴിയുന്നുണ്ട്. ഒരു യൂറോപ്യൻ നഗരത്തിലെ
മെട്രോ ട്രെയിനിൽ സഞ്ചരിക്കുകയായിരുന്നു. ഭിക്ഷയായിച്ചുകൊണ്ട് ഒരമ്മ ഒക്കത്ത് കുഞ്ഞുമായി എത്തി. ആരും തന്നെ അവർക്കൊന്നും നൽകിയില്ല. അർമേനിയൻ പരിശകളെന്ന് ഒരാൾ താഴ്ന്ന സ്വരത്തിൽ പിറുപിറുക്കുന്നത് കേട്ടു. ഞാനും തല തിരിച്ചിരുന്നു. ചരിത്രമറിയാതിരുന്ന ആ കാലത്തെ ഓർത്തിപ്പോൾ ആത്മനിന്ദ തോന്നുന്നു.